हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പോ നമ്മളിവിടെ അധ്യായം 4 ഇന്ന് അതീന്ദ്രിയ ജ്ഞാനം 4ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതീന്ദ്രിയ ജ്ഞാനം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ അധ്യായം 3 കർമ്മയോഗം നമ്മൾ പഠിച്ചു അല്ലെ. എന്തൊക്കെയാ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്? കർമ്മയോഗത്തില് കർമ്മം 3 തരം: സകാമകർമ്മം, നിഷ്കാമകർമ്മം, ഭക്തിയോഗം. ഫലം ആഗ്രഹിച്ച് ചെയ്യുന്നത് കർമ്മം സകാമം, ഫലം ഇച്ഛിക്കാതെ നിഷ്കാമകർമ്മം, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ഭക്തിയോഗം. ആ പിന്നെ 4 തരത്തിലുള്ള ആശ്രമങ്ങള്: സന്യാസം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. യുഗങ്ങള് കണ്ടു ഇന്നലെ. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലാണ്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? ഹരിനാമ സങ്കീർത്തനാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. ആരെങ്കിലും ചെയ്തോ? ഹരിനാമം ജപിച്ചോ? അല്ലെ, മറന്നുപോയിട്ടോ, പറയാൻ മറന്നുപോയി ഞാൻ മാതാജിമാരുടെ അടുത്ത്. ഇടാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നാമം ജപിക്കാനായിട്ട് നമുക്ക് തുടങ്ങണം. അപ്പൊ നാമജപാണ് കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് നമ്മൾ കണ്ടു. പിന്നെ വേറെ എന്ത് പറഞ്ഞു? കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാന്ന് വെച്ചാൽ പറ്റില്ല. നിയത കർമ്മങ്ങൾ, നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. കർമ്മം ചെയ്തിട്ട് വേണം നമുക്ക് എന്താവാനായിട്ട്? കർമ്മം ചെയ്ത് പരിശുദ്ധരാവണം, സംശുദ്ധിയായിട്ട് വേണം സന്യാസത്തിലേക്കും കടക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളൊരു സിനിമ ഉണ്ടായിട്ടില്ലേ പണ്ട്? ഏതാണ്? ചിന്താവിഷ്ടയായ ശ്യാമള അല്ലെ, ശ്രീനിവാസന്റെ. അതേപോലെ ആയിരിക്കും പിന്നെ നമ്മുടെ അവസ്ഥ. ശരിക്കും നമ്മള് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യാതെ നമ്മൾ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അതാണ് കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മള് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വന്നിട്ട് എന്താ പറഞ്ഞത്? മനുഷ്യനിലും പക്ഷികളിലും വൃക്ഷങ്ങളിലും ഒക്കെ കാമം ഏത് രീതിയിൽ ഇരിക്കുന്നു? കാമം എങ്ങനെയാണ് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് പറഞ്ഞു അല്ലെ. നമ്മള് പുകയും തീയും പോലെ, പുക തീയും പോലെ, പൊടി കണ്ണാടി, എന്ന പോലെ കാമം പല രീതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അത് കണ്ടു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ഇരിപ്പിടങ്ങൾ: ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ പറഞ്ഞു. മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി, ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്ത് പറഞ്ഞ? പിന്നെ രഥത്തിന്റെ കാര്യം പറഞ്ഞു. രഥത്തില് ശരീരമാകുന്ന രഥം, അതുപോലെ 5 കുതിരകള്. അതെ, നമ്മള് ആത്മാവ് പറയുന്നതനുസരിച്ചാണ് നമ്മൾ പോകേണ്ടത്, രഥം പോകേണ്ടത്. പക്ഷെ ഇന്ദ്രിയങ്ങളാണ് ആരെ കൊണ്ടുപോകുന്നത്? കുതിരകളാണ് കൊണ്ടുപോകുന്നത് അല്ലെ. പക്ഷെ ശരിക്കും ആ വണ്ടിയിലിരിക്കുന്ന ആളാണ് പറയേണ്ടത് എവിടേക്കാ എനിക്ക് പോകേണ്ടതെന്ന്. പക്ഷെ അതിന് പകരം ഡ്രൈവർ ആണ് കൊണ്ടുപോകുന്നത്.
അപ്പൊ അതാണ് നമുക്ക് ആ മാറ്റം വരുത്തേണ്ടത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ് 3-ാമത്തെ അധ്യായത്തിലും നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പൊ 2-3 അധ്യായത്തിലൊക്കെ എന്തിനാ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ. ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിലേക്ക് എന്നാ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അതായത് അതിനറിയാതെ നമ്മള് ഇതിന് കൃഷ്ണാവബോധത്തില് പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കണം. അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 4-ലേക്ക് പോകാം. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയമായ ജ്ഞാനം എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ജ്ഞാനം. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാനായിട്ട് പറ്റുന്നതിന്റെ അപ്പുറത്തുള്ള ജ്ഞാനമാണ് എന്ത്? അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കുന്നതിന്റെ അപ്പുറത്ത് എന്ന് പറയുമ്പോ ആരെ കുറിച്ചായിരിക്കും അത്? ആരെ കുറിച്ചായിരിക്കും? നമ്മുടെ ശരീരവും മനസ്സും ബുദ്ധിയും. അതിനെ കുറിച്ചാണ്? ശരീരത്തിനെ കുറിച്ചായിരിക്കുമോ? ഭഗവാനെ കുറിച്ച് അല്ലെ, ഈശ്വരനെ കുറിച്ച്, ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനമാണ് എന്ത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്തുള്ള ജ്ഞാനം എന്ന് പറഞ്ഞ ആരെ കുറിച്ചായിരിക്കും? അതീന്ദ്രിയനെ കുറിച്ചിട്ടുള്ള അറിവാണ് ഈ അധ്യായത്തില് പറയുന്നത് നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാഗവേ ബ്രവീത്. ഭഗവാൻ പറഞ്ഞു. എന്താ ഭഗവാൻ പറഞ്ഞത്? സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ ഇത് ആർക്ക് ഉപദേശിച്ചു? സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ ഈ അർജുനൻ ഇപ്പൊ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കാന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇതിനു മുന്നേ ഭഗവാൻ ആർക്കും ഉപദേശിച്ചിരുന്നു. അത് പറയാണ്, ഈ സനാതനമായിട്ടുള്ള ഈ യോഗത്തെ ഞാൻ പണ്ട് വിവസ്വാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവസ്വാൻ ആരാണ്? സൂര്യദേവനാണ്. സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിനും, മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഇവിടെ വിവസ്വാൻ എന്ന് പറഞ്ഞാല് ആരാണ്? സൂര്യദേവനാണ്. അപ്പൊ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ സൂര്യദേവൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അവിടെ എന്താണ്? ഒരു സ്ഥാനമാണത്. ഇപ്പൊ നമ്മള് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാല് ആ നരേന്ദ്രമോദി എന്ന് പറഞ്ഞത് ആ പ്രൈം മിനിസ്റ്ററുടെ പേരാണ്, സ്ഥാനമാണ് എന്ത്? പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് അല്ലെ. ആ പ്രൈം മിനിസ്റ്റർ ഇന്ന് നരേന്ദ്രമോദിയാണ്, നാളെ വേറെ ആരെങ്കിലും ആകാം, ഇന്നലെ വേറെ ആരോ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി എന്ന് എടുത്തു പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞാൽ, സൂര്യദേവൻ എന്ന് പറയുന്നത് ആ സ്ഥാനമാണ്. ഇപ്പൊ സൂര്യദേവൻ, മഹാദേവൻ, ഗണപതി, ഇതൊക്കെ എന്താണ്? സ്ഥാനത്തിന്റെ പേരുകളാണ്, ആ പൊസിഷന്റെ പേരുകളാണ് ഇതൊക്കെ. അവരുടെ പേരുകള് വേറെ എന്തോ ആണ് എല്ലാവരുടെയും. അപ്പൊ ഇതിൽ സൂര്യദേവന്റെ ആണ് ആര്? വിവസ്വാൻ എന്ന സൂര്യദേവനാണ് ഇവിടെ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്. അതിനുശേഷം മനുഷ്യവംശപിതാവായ മനുവിനെ വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹത യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ സർവോത്കൃഷ്ടമായ ശാസ്ത്രം, ഈ ശാസ്ത്രം എങ്ങനെയാ കിട്ടിയത്? ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രം രാജർഷികൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഈ രാജർഷികൾ എന്ന് പറഞ്ഞാല് രാജാവുമാണ്, ഒപ്പം തന്നെ ഋഷിതുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരുമാണ്. അങ്ങനെയുള്ളവരാണ് പേരെന്താണ്? രാജർഷികൾ എന്ന് പറയുന്നത്. അവര് രാജാവുമാണ്, അവരുടെ ജീവിതം എങ്ങനെയാണ്? ഋഷിമാരുടെ പോലെയാണ് ജീവിക്കുന്നത്. അവർക്ക് ശരിയായിട്ട് രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? ആ പാരമ്പര്യം ശൃംഖല മുറിഞ്ഞു പോയി, അതിന് നഷ്ടം സംഭവിച്ചു. അപ്പോ ഇവരെ പറഞ്ഞ രാജർഷി എന്ന് വെച്ചാൽ രാജാവുമാണ്, ഋഷികളുടെ തുല്യത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ ആ രാജ്യത്തെ പ്രജകളെ ശരിയായ രീതിയിലേക്ക് നയിക്കാൻ ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ അവർക്ക് അത്യാവശ്യമായിരുന്നു. അപ്പൊ അത് നഷ്ടപ്പെട്ടപ്പോ എന്ത് സംഭവിച്ചു? അവർക്ക്
ഈ ശാസ്ത്രങ്ങൾ ഇല്ലാണ്ടായിപ്പോയി. പ്രജകളെ നയിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ട് എന്തില്ലാണ്ടായി? ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ ഇല്ലാണ്ടായി. അത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ നഷ്ടപ്പെട്ടു പോയപ്പോ ഭഗവാൻ ആരെ തെരഞ്ഞെടുത്തു? അർജുനനെ തെരഞ്ഞെടുത്തു. അപ്പൊ ഇവിടെ ആ ശിഷ്യ പരമ്പര പറയാണ്. ശിഷ്യ പരമ്പര ആരാണ്? ഭഗവാൻ ആദ്യം ആർക്കാണ് ജ്ഞാനം കൊടുക്കുന്നത്? ബ്രഹ്മാവിനാണ്. ഭഗവാൻ തേനേ ബ്രഹ്മഹൃദായ ആദി കവിയെ മുഹ്യന്തിയ സൂരയ. അതായത് ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആദ്യം എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? ഈ ഒരു ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, വ്യാസ മഹർഷി മധ്വാചാര്യർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കുറെ ആചാര്യന്മാരുണ്ട്. അവർക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുത്ത് 22ാമത്തെ ആചാര്യനായിട്ട് ആര് വരും? ചൈതന്യ മഹാപ്രഭു വന്നു. പിന്നീട് വന്ന് 32ാമത്തെ ആചാര്യനായിട്ട് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ വന്നു. അപ്പൊ ഇങ്ങനെയാണ് ഈ പരമ്പരയിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ ഒരു ജ്ഞാനം നേടുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ ജ്ഞാനം, ആധ്യാത്മികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ജ്ഞാനം എപ്പോഴും നേടേണ്ടത് എങ്ങനെയാണ്? ഈ ഒരു പരമ്പരയിലൂടെ, ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്? ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. ഇതൊരു ചങ്ങലയാണ്, ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ചങ്ങല. നമ്മൾ എവിടേക്ക് വന്ന് നിൽക്കാണ്? എസ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ വരെ എത്തി നിൽക്കാണ്. അപ്പൊ ഇനിയും ഇതിനും പിന്നെ വരുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ ഈ ലാസ്റ്റ് ഈ ചങ്ങലേമ കണക്ട് ചെയ്ത് നമ്മൾ ആരായിട്ട് കണക്ട് ആകും? ഭഗവാനായിട്ടാണ് നമുക്ക് കണക്ഷൻ വരുന്നത്. അപ്പൊ ആ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മളിത് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഭഗവാൻ അർജുനനോട് പറയാണ്, ഇനി നിനക്ക് എന്തുകൊണ്ടാണ് ഇത് ഞാൻ പറഞ്ഞു തന്നത്? സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നിനക്ക് ഞാൻ എന്തുകൊണ്ട് അത് പറഞ്ഞു തന്നത്? നീ എന്റെ ഭക്തനാണ്, നീ എന്റെ മിത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാനുമായി ബന്ധപ്പെട്ട ഈ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. കാരണം ഈ അതീന്ദ്രിയമായ ജ്ഞാനം, ഗുപ്തമായ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? നിനക്കുണ്ട്. അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് അർജുനനല്ല പറഞ്ഞു കൊടുത്തത്. ആർക്കാണ്? സൂര്യദേവനായ വിവസ്വാനാണ് പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം മനുവിനും വിശ്വാഖിനും പറഞ്ഞു കൊടുത്തു. പിന്നീട് അത് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. അർജുനൻ എന്തുകൊണ്ടാ പറഞ്ഞു കൊടുക്കാൻ കാരണം? അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് അർജുനനെ ഭഗവാൻ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത് കേട്ടപ്പോ? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേധാതി ജാനീയം ത്വമാദൗ പ്രോക്തവാനിധി. അർജുനൻ ചോദിക്കാണ്. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ പറയുന്നത് വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പാണ് ജനിച്ചത്. വിവസ്വാൻ ജനിച്ചത് അങ്ങ് ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉണ്ട് അല്ലെ, ഇപ്പൊ ഈ സമയത്തല്ല, വളരെ മുമ്പാണ് ജനിച്ചത്. അപ്പോ അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? അപ്പൊ വിവസ്വാൻ എന്ന് പറയുന്ന ഈ സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് അർജുനൻ ഭഗവാനോട് സംശയം. പറഞ്ഞു മാതാജി. ഇവിടെ ഒരു വിധത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സൂര്യദേവന് ഉപദേശിച്ചു, പിന്നെ മനുവിന് ഇക്ഷാഹു, അങ്ങനെ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബ്രഹ്മാവിന് നാരദ മഹർഷിക്ക് അത് ആ രണ്ടും എങ്ങനെയാണ് അത് കണക്ട് ആവുക? അത് കണക്ട് അല്ല മാതാജി. അതായത് ഇത് ഭഗവത്ഗീത ഉപദേശിച്ച കാര്യം പറയുന്നത്. ഇത് അതായത് ഗുരുശിഷ്യ പരമ്പര. അതായത് നമ്മള് ഭഗവാൻ ശാസ്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തത് ആർക്കാണ്? ആദ്യം ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തത്. അത് പരമ്പര പറയാണ്, ഗുരു ശിഷ്യ പരമ്പര പറയുന്നത് കേട്ടോ അത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, വിവസ്വാൻ എന്ന സൂര്യദേവന് അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്നുള്ളത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കാന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് അർജുനന്റെ അടുത്ത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ
ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല. അപ്പൊ അർജുനൻ എന്താ മറുപടി കൊടുക്കണ ഭഗവാൻ? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ നമുക്ക് രണ്ടാക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നിനക്ക് അതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, പക്ഷെ എനിക്ക് അതെല്ലാം ഓർക്കാൻ സാധിക്കുന്നു. അതായത് നീ ഇപ്പൊ സൂര്യദേവനായ വിവസ്വാനുള്ള സമയത്ത് ഞാനും ഉണ്ടായിരുന്നു, നീയും ഉണ്ടായിരുന്നു. പക്ഷെ നിനക്ക് അതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർമ്മയുണ്ട് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് അത് നിനക്കറിയാൻ സാധിക്കുന്നില്ല. കാരണം ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് ആ മുൻജന്മ സ്മരണ മുഴുവൻ നഷ്ടപ്പെടും. നമ്മുടെ ശരീരം മാറുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? പൂർവ്വജന്മത്തിലുള്ള നമ്മുടെ ഓർമ്മകൾ മുഴുവൻ നഷ്ടപ്പെടും. പക്ഷെ ഭഗവാൻ എന്തില്ല? ശരീരം മാറുന്നില്ല. ശരീരവും ആത്മാവും തമ്മിൽ ഭഗവാന്റെ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർക്കാൻ സാധിക്കും. നമ്മളത് എങ്ങനെയാണ്? ശരീരം മാറുന്നതോട് കൂടിയിട്ട് ആ ഓർമ്മകൾ മുഴുവൻ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർക്കാൻ സാധിക്കും, നമ്മളെല്ലാം മറന്നുപോകും. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനായതുകൊണ്ട് ഭഗവാന്റെ ആത്മാവും ശരീരവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും അറിയാൻ സാധിക്കും, നിനക്കതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? ശരീരം മാറുമ്പോ ആ പുതിയൊരു ശരീരത്തിലേക്ക് വരുമ്പോ ആ ജീവാത്മാവിന് പൂർവ്വജന്മത്തിലെ എല്ലാ ഓർമ്മകളും ഇല്ലാതാകുന്നു എന്നിവിടെ പറഞ്ഞു. അപ്പൊ സൂര്യദേവൻ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളും ഉണ്ടായിരുന്നു, പക്ഷെ നിനക്കതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. വേറെ ഏതോ പേരില് ഏതോ ഭാവത്തില് നീയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ഇനി ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ്. അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിയും സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ. എന്നിരുന്നാലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. എന്നിരുന്നാലും ഞാൻ എന്ത് ചെയ്യും? ഓരോ യുഗത്തിലും ഞാൻ അവതരിക്കും. എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തില്ല? പിറവിയില്ല, ജനനോ മരണോ ഒന്നും ഭഗവാൻ ഇല്ല. ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. എന്നാലും ഭഗവാൻ അവതരിക്കും. എന്തിനാണ്? ആദിമവും അതീന്ദ്രിയവുമായ ഭഗവാന്റെ രൂപത്തില് ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് ഭഗവാൻ എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്നൂടെ പറയാണ്. യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ എപ്പോഴാണ് എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കുമെന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. ഇനി എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്ന എന്തിനാണ്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ 4 യുഗങ്ങളുണ്ട്. അപ്പൊ 4 യുഗത്തിൽ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ഭഗവാന്റെ അവതരണത്തിന്റെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഇതാണ് ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം. ഇപ്പൊ സത്യുഗത്തില് ഭഗവാൻ അവതരിച്ചിരുന്നു. ആരായിട്ടാണ് ഭഗവാൻ വന്നത്? സത്യുഗത്തില് അറിയാവോ? നരസിംഹ ഭഗവാനായിട്ട് അല്ലെ. ത്രേതായുഗത്തിലോ ശ്രീരാമനായിട്ട് വന്നു അല്ലെ. ദ്വാപരയുഗത്തില് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് സ്വയം വന്നു എന്നാ പറയുന്നത്. ഭഗവാൻ ദ്വാപരയുഗത്തില് ശ്രീകൃഷ്ണനായിട്ട് സ്വയം വന്നു എന്ന് വെച്ചാല് ഭഗവാൻ തന്നെ കാണിച്ചത്. ബാക്കി ഭഗവാന്റെ അവതാരമാണ് വന്നത്. നരസിംഹ അവതാരം വന്നു ഭഗവാന്റെ, ശ്രീരാമ അവതാരം വന്നു ഭഗവാന്റെ. പക്ഷെ ദ്വാപരയുഗത്തില് ഞാൻ സ്വയം അവതരിച്ചു എന്നാ ഭഗവാൻ പറയുന്നത്.
അപ്പൊ ഭഗവാൻ സ്വയം വരാണ് ചെയ്യുന്നത് എവിടെ? ശ്രീകൃഷ്ണ രൂപത്തില്, അതായത് സ്വയം രൂപത്തിൽ വന്നു ദ്വാപര യുഗത്തില്. ഇനി കലിയുഗത്തിൽ വരാനുള്ളത് ആരാണ്? കൽക്കി വരാനുണ്ട് അല്ലെ. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന്റെ വേറൊരു അവതാരം വന്നു, രഹസ്യമായ അവതാരം നമ്മൾ പഠിച്ചു. ആരാണ്? ആരാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു അല്ലെ. ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അവതാരമാണെന്ന് സാർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുക്കുന്നതാണ്. ശ്രീരാമനായിട്ട് വന്നതും ശ്രീകൃഷ്ണനായിട്ട് വന്നതും ഇപ്പൊ സന്യാസിയാണ് ചൈതന്യ മഹാപ്രഭു ആയിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് ഷഡ്ഭുജ രൂപത്തില് ചൈതന്യ മഹാപ്രഭു കൊടുക്കാണ്, ദർശനം കൊടുക്കുന്നതാണ് ഈ പിക്ചർ. ഇനി അടുത്തത് പറയുന്നത് ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി എന്താണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന് ജനന മരണങ്ങളില്ല. അപ്പൊ ഭഗവാനെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനോ അറിയാനോ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കുന്നതല്ല ഭഗവാന്റെ ഓരോ പ്രവർത്തികളും. ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ തിക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. അപ്പൊ ഭഗവാന്റെ ജനനവും പ്രവർത്തികളും ഒക്കെ എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമുക്ക് ഗ്രഹിക്കാനും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് അചിന്ത്യമായിട്ടുള്ളതാണ് എന്ത്? ഭഗവാന്റെ ഓരോ ലീലകളും ഓരോ പ്രവർത്തികളും. മരണശേഷം നമ്മളത് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? മരണശേഷം ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല, അവർക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഓരോ പ്രവർത്തികളും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്താണ്. കാരണം ഭഗവാൻ ചെയ്തിരിക്കുന്ന ഓരോ ലീലകളും, ഇപ്പൊ ഗോവർദ്ധനഗിരി ഉയർത്തിയത്, പൂതനയെ വധിച്ചത്, അതേപോലെ തന്നെ കുറെ അസുരന്മാരെ ഭഗവാൻ വധിച്ചു. ഇതൊക്കെ എന്താണ്? ചെറിയ പ്രായത്തിലാണ് കംസനെ വധിക്കുന്നത്, 11 വയസ്സ് ഉള്ളപ്പോഴാണ് അല്ലെ. ഇത്രയും ചെറിയൊരു പ്രായത്തിലാണ് ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. അപ്പോ നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ആരുടെ പ്രവർത്തികളെല്ലാം? ഭഗവാന്റെ പ്രവർത്തികളെല്ലാം തന്നെ. ഇവിടെ ഒരു കഥ പറയാണ്. ഭഗവാന്റെ പ്രവർത്തികൾ ഏത് സമയത്തും അതീന്ദ്രിയമാണെന്ന് മനസ്സിലാക്കി തരാനായിട്ട്, വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഭഗവാൻ കിടന്നുറങ്ങാണ്. ഉറങ്ങി എഴുന്നേറ്റിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട് വിശക്കുന്നു, പാല് തരാൻ പറയും. അപ്പൊ അമ്മ പാല് കൊടുത്തോണ്ടിരിക്കുമ്പോ അമ്മയ്ക്ക് ഓർമ്മ വരും, അടുപ്പത്ത് ഭഗവാന് കുടിക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അമ്മ വേഗം കുട്ടിയെ താഴെ ഇരുത്തിയിട്ട് പാല് ഇറക്കി വെക്കാനായിട്ട് പോകും. അപ്പൊ ആർക്കും ഇത് ഇഷ്ടാവില്ല, ഭഗവാൻ അത് ഇഷ്ടായില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അവിടെ ഇരുന്നിരുന്ന തൈര് കൊടവും വെണ്ണക്കൊടം ഒക്കെ എടുത്ത് തുടച്ച് അവിടെ ആകെ വൃത്തികേടാക്കി ഇട്ടു. സ്വാഭാവികമായിട്ട് അമ്മയ്ക്ക് എന്ത് വരും? ഇത് കാണുമ്പോ ദേഷ്യം വരും അല്ലെ. അപ്പൊ അമ്മയ്ക്ക് ദേഷ്യം വന്നു. അപ്പൊ അമ്മ ഭഗവാനിട്ട് ഓടിച്ച് പിടിച്ച് ഒരു ഒരലില് കെട്ടിയിട്ടു. ആ ഒരലില് കെട്ടിടാനായിട്ട് ഇങ്ങനെ കെട്ടിടാനായിട്ട് ശ്രമിക്കുമ്പോ എത്ര ശ്രമിച്ചിട്ടും കയറ് കൂട്ടി ഒരലില് ചുറ്റും പിടിച്ച് കെട്ടാണ്. എങ്ങനെ ശ്രമിച്ചിട്ടും 2 വിരലിന്റെ ഗ്യാപ്പ് വരാം, 2 വിരലിന്റെ 2 അങ്കുലം എന്നാ പറയാ, 2 അങ്കുലം കുറവ് വരാണ്. അപ്പൊ അമ്മ കൊറേ ശ്രമിക്കും. അപ്പൊ എന്നിട്ട് ഇത്ര 2 വിരലിന്റെ കുറവല്ലേ, 2 അങ്കുലം കുറവല്ലേ വരുന്നുള്ളൂ. അപ്പൊ അന്ന് വിചാരിച്ചിട്ട് ഒരു കയർ കൊണ്ടുവന്ന് വീണ്ടും കെട്ടും. അപ്പോഴും നോക്കുമ്പോ 2 അങ്കുലം കുറവ്. അപ്പൊ എത്ര പ്രാവശ്യം കെട്ടുമ്പോഴും ഈ 2 അങ്കുലം 2 വിരലിന്റെ അളവ് കുറവ് വന്ന് നിൽക്കുക. അങ്ങനെ ലാസ്റ്റ് ഭഗവാൻ തന്നെ കെട്ടാനായിട്ട് സമ്മതിച്ചു കൊടുക്കുക. ആരെയാണ് കെട്ടുന്നത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള അഖില കോടി നാഥനായിട്ടുള്ള ഭഗവാനെയാണ്, അഖിലാണ്ട കോടി ഭഗവാനാണ് പിടിച്ചു കെട്ടുന്നത്. അങ്ങനെ കെട്ടാൻ സമ്മതിച്ചു കൊടുക്കാണ്. അപ്പൊ ഈ 2 അങ്കുലം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ഈ ഒന്ന് നമ്മുടെ പരിശ്രമവും, രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും ഫസ്റ്റ് നമ്മുടെ പരിശ്രമം ആവശ്യം. നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ അവിടെ ആരുടെ കാരുണ്യം ഉണ്ടാവും? ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്കൊരു കാര്യം കിട്ടില്ല. നമ്മൾ എന്ത് വേണം? എന്തൊരു കാര്യത്തിനും നമുക്ക് പരിശ്രമിക്കണം. നമ്മൾ വിചാരിക്കും വരാനുള്ളതൊന്നും വഴി താങ്ങൂല, എന്തായാലും വരാനുള്ളത് വരുന്നു. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആരുടെ കാരുണ്യം ഉണ്ടാവും? ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. എന്തൊരു കാര്യം അങ്ങനെയാണ്, നമ്മൾ പരിശ്രമിച്ച ഭഗവാന്റെ കാരുണ്യം. അപ്പൊ അതാണ് ഈ 2 അങ്കുലം എന്ന് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ശരിക്കും ആ ഒരു കാര്യം കൂടി ഉണ്ട്, വലിയൊരു പാഠാണ് അതിൽ നമുക്ക് പഠിക്കുന്നത്. അങ്ങനെ യശോദ മാധവ് ഭഗവാനെ കെട്ടിയിട്ടിട്ട് ഭഗവാൻ ആ ഒരലും വെച്ച് അവിടെ ഇരിക്കുകയല്ല ചെയ്തത്. ഭഗവാൻ ആ ഒരലും എടുത്തിട്ട് എന്ത് ചെയ്ത്?
വൃന്ദാവനത്തിലാണ് ഈ ലീല നടക്കുന്നത്. വൃന്ദാവനത്തില് ഭഗവാൻ ആ ഒരലും വലിച്ച് പുറത്തേക്ക് ഇറങ്ങി. കാരണം ഈ വൃന്ദാവനത്തില് ഭഗവാനിൽ നിന്ന് മോചനം, ഭഗവാന്റെ സ്പർശത്തിലൂടെ മോക്ഷം കിട്ടാൻ വേണ്ടിട്ട് 2 വൃക്ഷങ്ങളായിട്ട് അവിടെ ആരുണ്ട്? നളകുബേരന്മാരുണ്ട്. അതായത് നാരദ മഹർഷിയുടെ ശാപം കൊണ്ട് വൃന്ദാവനത്തിലെ മരങ്ങളായിട്ട് മാറിയ കുബേരന്റെ മക്കളാണ് ആര്? നളകുബേരന്മാര്. ഇവര് ഭഗവാന്റെ ആ കാരുണ്യത്തിന് വേണ്ടിയിട്ട് വൃന്ദാവനത്തില് കാത്തു നിൽക്കുന്നുണ്ട്. ഭഗവാൻ ഈ ഒരലും വലിച്ച് എവിടേക്കാ പോയത്? ഈ വൃക്ഷങ്ങളുടെ ഇടയിൽ, വലിയ വൃക്ഷങ്ങളാണ്, ആ 2 വൃക്ഷങ്ങളുടെ ഇടയിലൂടെ ചെന്നിട്ട് ആ ഒരല് വലിച്ച് ചെന്നപ്പോ എന്തായി? ഭഗവാന്റെ സ്പർശം കിട്ടിയപ്പോ 2 വൃക്ഷങ്ങള് ആരായിട്ട് മാറണം? നളകുബേരന്മാരായിട്ട് മാറാണ്. നളകുബേരന്മാര് നളകുബേരനും മണിഗ്രീവനും നളകുബേരനും ഇവരാണ് കുബേരന്റെ മക്കളാണ് നളകുബേരനും മണിഗ്രീവനും. അപ്പൊ ഈ 2 പേർക്ക് അങ്ങനെ മോചനം കിട്ടാണ് ശാപത്തിൽ നിന്ന്, നാരദ മഹർഷിയുടെ ശാപത്തിൽ നിന്ന് മോചനം കിട്ടാണ്. അപ്പോ ഇത് നടക്കുന്നത് ഇത്ര ചെറിയ പ്രായത്തിലാണ് ഭഗവാന്റെ ഈ ലീല നടക്കുന്നത്. അപ്പോ ഇത്രയും ചെറിയൊരു കുട്ടിയായിരിക്കുന്ന ഭഗവാനാണ് ഈ ഒരലും വലിച്ചു പോകുന്നതും ഇത്ര പടുകൂറ്റമായിട്ടുള്ള വൃക്ഷങ്ങള് താഴെ വീഴുന്നതും ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തില് എങ്ങനെ ഇരുന്നാലും ഭഗവാൻ എപ്പോഴും എങ്ങനെ തന്നെയാണ്? അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശക്തിക്കോ ഭഗവാന്റെ ഊർജ്ജത്തിനൊന്നും എന്ത് സംഭവിക്കുന്നില്ല? യാതൊരു കുറവും ഒരിക്കലും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കതില് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ പൂതമദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മോചിതനായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമ ഭക്തരായിട്ടുണ്ട്. ഇനി 3 കാര്യങ്ങളിൽ നിന്ന് മോചനം നേടണം. നമുക്ക് എന്തൊക്കെയാണ്? രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് വെച്ചാല് ഭൗതിക സുഖങ്ങളിലുള്ള ആസക്തി ഉണ്ടാവുമല്ലോ, അതില് മുഴുകിയിരിക്കുക. ഭൗതികമായ സുഖങ്ങളോട് ആസക്തി, അതിൽ മുഴുകിയിരിക്കുക. ഭയം എന്ന് വെച്ചാല് നമുക്ക് ഉണ്ടാകുന്ന ഭയം, ക്രോധം നമുക്കുണ്ടാകുന്ന ദേഷ്യം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതനായിട്ട് ഭഗവാനോടുള്ള ജ്ഞാനം കൊണ്ട് ഭഗവാൻ ശുദ്ധീകൃതരായി ഭഗവാനിൽ ദിവ്യ പ്രേമഭക്തരായിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ ശരണം പൂകിയിട്ടുള്ള അനേകം പേര് ഏത് കാര്യങ്ങളിൽ നിന്ന് മോചിതനായിട്ട്? രാഗം, ഭയം, ക്രോധം ഇതിൽ നിന്ന് മോചിതനായി അനേകം പേർക്ക് എന്ത് സാധിച്ചിട്ടുണ്ട്? ഭഗവാനിൽ ദിവ്യ പ്രേമഭക്തരാകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാ പറഞ്ഞൂടെ ഭഗവാൻ? യേയഥാമാം പ്രപദ്യന്തേ താം തഥൈവാ ഭജാമ്യഹം മമാവത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച്, അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് എല്ലാവർക്കും ഭഗവാൻ എന്ത് ചെയ്യും? തക്കതായ പ്രതിഫലം നൽകും. അപ്പൊ എങ്ങനെയാണോ നമുക്ക് ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. അത് നമ്മൾ ആഗ്രഹിക്കുന്നതനുസരിച്ച് നമ്മളുടെ ഓരോരുത്തരുടെയും ആഗ്രഹവും നമുക്ക് അതിനുള്ള യോഗ്യതയും അനുസരിച്ചാണ് എന്ത് നൽകുന്നത്? ഭഗവാൻ എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ഭഗവാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടോ നമുക്ക് ആ ആഗ്രഹത്തിനനുസരിച്ചല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ആ തോതനുസരിച്ച് തക്കതായ പ്രതിഫലമാണ് ആര് നൽകുന്നത്? ഭഗവാൻ നൽകുന്നത്. ഒരു അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നതനുസരിച്ചല്ല, നമ്മുടെ ആ തോതനുസരിച്ചാണ് ഭഗവാൻ എന്ത് തരുന്നത്? തക്കതായ പ്രതിഫലം നൽകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരും. അപ്പൊ നമ്മള് ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ആ യോഗ്യതയ്ക്കനുസരിച്ച് ഭഗവാൻ എന്ത് നൽകും? പ്രതിഫലം നൽകും. ഇനി അടുത്തതിൽ പറയുന്നത് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോൾ ഭഗവാൻ എന്താ സൃഷ്ടിച്ചത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും അതനുസരിച്ചുള്ള കർമ്മത്തിനെയും മുൻനിർത്തിക്കൊണ്ട്, അത് ഗുണകർമ്മ വിഭാഗശഃ എന്ന് പറയും. ഗുണത്തിന്റെയും, ഗുണം എന്ന് ഉദ്ദേശിച്ചത് ഏതാണ്? 3 ഗുണങ്ങള്, ത്രിഗുണങ്ങള്.
സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളെയും അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ 3 ഗുണത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ എന്ത് സൃഷ്ടിച്ചത്? 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. അതായത് 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വ, രജോ, തമോ ഗുണങ്ങൾ. അപ്പൊ സത്വഗുണമുള്ള ഒരു വ്യക്തി ആരാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ. എന്നാണ് 4 വർണ്ണങ്ങൾ നമ്മള് ഭഗവാൻ സൃഷ്ടിച്ച 4 വർണ്ണങ്ങള് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ. അതെങ്ങനെ പറഞ്ഞത്? സാത്വിക ഗുണത്തിലുള്ളതാണ് ആര്? ബ്രാഹ്മണര്. സത്വഗുണത്തിലാണ് ഗുണകർമ്മ വിഭാഗശ എന്നല്ലേ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തില്. അപ്പൊ സത്വഗുണത്തിലാണ് ബ്രാഹ്മണര്. ബ്രാഹ്മണരുടെ കർമ്മം എന്താണ്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ആര് ചെയ്യുന്നത്? ബ്രാഹ്മണര് ചെയ്യേണ്ടത്. അടുത്തത് ക്ഷത്രിയര്. ക്ഷത്രിയർ എങ്ങനെയാണ്? രജോ ഗുണത്തിലുള്ളതാണ് ആര്? ക്ഷത്രിയര്. ക്ഷത്രിയന്റെ ധർമ്മം രാജ്യം എന്ത് ചെയ്യാ? എല്ലാവരെയും ഭരിക്കുക. ഭരണ ചുമതലയാണ് ആർക്കുള്ളത്? രജോ ഗുണത്തിലുള്ള ക്ഷത്രിയന്മാർക്കുള്ളത്. മൂന്നാമത്തതാണ് ആര്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ. ഏത് ഗുണം വരുമ്പോള്? രജോ ഗുണോ തമോ ഗുണം രണ്ടും മിക്സ് ആണ് ആരില്? വൈശ്യർ എന്ന് പറഞ്ഞാല് വ്യാപാരികളായിരിക്കും ആര്? വൈശ്യരുടെ പറയുന്നത് വ്യാപാരാണ്. പിന്നെ 4മത്തതാണ് ഏത്? തമോ ഗുണത്തിലുള്ളവര് ശൂദ്രര്, തൊഴിലാളി വിഭാഗം. ഈ പറഞ്ഞവർക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതൊക്കെ ആരാണ്? ഈ ശൂദ്രര്, തൊഴിലാളി വിഭാഗത്തിൽ വരുന്ന ഇവരാണ്. അപ്പൊ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ തിരിച്ചത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില്. ഈ 3 ഗുണങ്ങളും അതനുസരിച്ച് ചെയ്യുന്ന നമ്മുടെ കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം ആര് നടത്തിയത്? ഭഗവാൻ നടത്തിയത്. ആ വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത്. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭിർന സപത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. കാരണം കർമ്മത്തിന്റെ ഫലത്തിൽ ആർക്ക് ഇച്ഛയില്ല? ഭഗവാൻ ഒരിക്കലും ഇച്ഛയില്ല. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അതായത് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. കർമ്മത്തിന്റെ ഫലത്തിൽ ഇച്ഛയും ആർക്കില്ല? ഭഗവാനില്ല. അങ്ങനെ ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളില് ബന്ധിക്കപ്പെടുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അവർക്ക് കാരണം അവര് ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും? അപ്പൊ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്കും ആ കർമ്മത്തിന്റെ ഫലങ്ങളില് ബന്ധനം ഉണ്ടാകുന്നില്ല. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന ത്വത്തദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് എന്ത് ചെയ്യണം? സത്യത്തെ കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കണം. സത്യം, പരമമായ സത്യം എന്ന് പറഞ്ഞത് ആ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. എങ്ങനെയാണ് അറിയേണ്ടത്? ആ ഗുരുവിനെ സേവിക്കണം. ഗുരുവിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കണം. ആത്മസാക്ഷാത്കാരം നേടിയ ഗുരുവിന് എന്ത് സാധിക്കും? ആ സത്യം കണ്ടറിഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ആ പരമമായ സത്യത്തെ കുറിച്ച് നമുക്ക് ഉപദേശം നൽകാനായിട്ട് കഴിയും. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒരു ഗുരുവിൽ നിന്ന് ആ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇപ്പൊ നമുക്കിവിടെ കാണാം അത് സാധിക്കും. അതായത് ഭഗവാൻ, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഈ അറിവ് ഭഗവാൻ ആർക്കാ പറഞ്ഞു കൊടുത്തത്? എല്ലാ അറിവ് ശാസ്ത്രങ്ങളും മുഴുവനും വേദങ്ങള് ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ അറിവും ആർക്കുണ്ട്? ശരിക്കും ഭഗവാനുണ്ട്. ഭഗവാനിൽ നിന്നാണ് എല്ലാ വേദങ്ങളും വന്നിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഭഗവാൻ ഇവിടെ അവതരിച്ചപ്പോ, ഭഗവാൻ ഒരു മനുഷ്യനായിട്ട് അവതരിക്കുമ്പോ ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ഭഗവാന്റെ ഗുരു ആരാണ്? സന്ദീപനി മഹർഷി. സന്ദീപനി മഹർഷിയെ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ സ്വയം വന്നപ്പോഴും ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ഭഗവാൻ ആ ഗുരുവിൽ നിന്ന് അറിവ് നേടി. ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ വന്നപ്പോഴും അപ്പോഴും ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചു അല്ലെ. കാരണം അപ്പോഴും ഭഗവാൻ എന്താണ്? ആ ഒരു മനുഷ്യജന്മം എടുത്തു വന്നപ്പോൾ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ആധ്യാത്മിക ജ്ഞാനം നേടാനായിട്ട് നമുക്ക് ആരാവശ്യമാണ്? ഒരു ഗുരു ആവശ്യമാണെന്ന് ഭഗവാൻ കാണിച്ചു തന്നു. ആ ഗുരുവിൽ നിന്ന് നമ്മള് ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം.
അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. അവർ അധപതിച്ചു പോകും. കാരണം ധർമ്മശാസ്ത്രങ്ങളെ നമ്മൾ പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ എങ്ങനെയാണ്? നമ്മുടെ ഓരോ പ്രവർത്തികളും എല്ലാ കാര്യങ്ങളും നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആരായിട്ട് മാറും? ആസുരിക സ്വഭാവത്തിലുള്ളവരാവും. ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ് ശരിക്കും ശരിയായ വ്യക്തി എന്ന് പറഞ്ഞ, അല്ലാത്തവര് അസുര സ്വഭാവത്തിലുള്ളവരാവും. അപ്പോ ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവര് അല്ലെങ്കിൽ അജ്ഞരായവർക്ക് അവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. അവർ അധപതിച്ചു പോകും. അങ്ങനെ സംശയാലുവായി കഴിഞ്ഞാല് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല അവർക്ക്. യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവം തന്നെ കർമാണി നിപാതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അല്ലയോ ധനഞ്ജയ, ധനഞ്ജയ എന്ന് വെച്ചാൽ എന്താണ്? ധനം, അതായത് തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ആരാണ്? യുധിഷ്ഠിരൻ അല്ലെ. അർജുനനെയാണ് ധനഞ്ജയ എന്ന് വിളിക്കുന്നത്. കാരണം രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്ത് കുറെ ധനം സമാഹരിച്ചു കൊടുത്തതാണ് ആര്? അർജുനൻ, യുധിഷ്ഠിര മഹാരാജാവിന്. അപ്പൊ അതുകൊണ്ട് അർജുനന് ഒരു പേരുണ്ട്, ധനഞ്ജയൻ, ധനം സമാഹരിച്ചു കൊടുത്തുകൊണ്ട്. അപ്പൊ തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങള് ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ എന്ത് സാധിക്കും? എല്ലാ സംശയങ്ങളും നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യാനും, അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് ബാധിക്കില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് വേണം? തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ മാതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങൾ എന്തിനു ചെയ്യണം? ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുക്കണം. അപ്പൊ അജ്ഞാനം കൊണ്ടുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. കാരണം അജ്ഞാനം കൊണ്ടാണ് സംശയങ്ങൾ ഉണ്ടായത്. ആ സംശയങ്ങൾ എന്ത് വേണം? ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് അർജുനനോട് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്.